Hi everyone, welcome to my channel Civil Tips and Tricks for Civil Engineers. In this video, Kerala Water Authority exams, lecture grade 1 exams, and Kerala PSC exams are very useful. In the discuss the topic of building materials, ferrous metals. Ferrous metals are the properties of metals, cast and castings. Properties of metal varunadana brittle material, ductile material, hard material, malleable material, soft material, tough material. First varuna material aanu brittle material. Brittle material example aanu glass. Ee glass vannittu pettanu namukku break cheyanayittu pattum. Adu pole thanne adu pettanu powder aaki maattanayittu pattum. Adinu parayna property aanu brittle material. Ductile material. This ductile material is fine wires. Okay. Example silver, copper. This is a coin side. But if you search the net, you can use wires. Hard material. This hard material is a sharp metal. Okay. That is hard material. Soft material is the opposite. Because this is sharp material, we cut the chamber. Okay. Hard material example is diamond. That is malleable material. This malleable material is the material we cut the sheet. That is malleable material. Example gold. Next, we have soft material. This soft material is cut in this sharp metal. We cut the material in soft material. Example, lead. Next, we have tough material. Tough material is cut in the hammer. We cut the hammer. We cut the hammer. That is tough material. That is example, basalt. Cast iron. This cast iron is 2-4% carbon content. Manganese, sulfur, and cast iron brittleness and hardness. Phosphorus is cast iron fluidity. Fluidity is cast iron fluid. Okay. Solidity is fluid. Increase phosphorus. Cast iron is remelting of pig iron. Pig iron, coke, limestone, and the cupola furnace one melt. Okay, in the tariff, we have cast iron. Cupola furnace is a cylindrical shape. That is the diameter 1 meter, height 5 meter. This is cast iron. Coke, limestone. Pinna pig iron. This moon add either remelt chip. Onnum kooda melt chip. Adana remelt. Ennittu namakku melted cast iron kittum. Cast iron vannittu 6 varieties undu. First one is grey cast iron, second one is mottled cast iron, third one is white cast iron, fourth one is chilled cast iron, fifth one is malleable cast iron, sixth one is toughened cast iron. Namukku adutha slide ottu idella endakkiyanu kaana. Grey cast iron. Grey cast iron vandu grey pig innaanu undakkunnu. Idu vandu sadharana castings okke undakkananu use cheynathu. Mottled cast iron. This mottled cast iron is a mottled pig iron. Grey pig iron, white pig iron, and pig iron. Mottled pig iron. Grey cast iron, white cast iron, and cast iron. Mottled cast iron. This is used in cherry castings. This is mottled cast iron. White cast iron. This white cast iron is
വൈറ്റ് പിഗ്ഗിന്നാണ് ഉണ്ടാക്കുന്നത് ഇത് വന്നിട്ട് മെൽറ്റ് ചെയ്യാനും ഹാർഡ് ആകാനും നല്ല ഡിഫിക്കൾട്ട് ആയിരിക്കും അതുകൊണ്ട് തന്നെ ഇത് ഡെലിക്കേറ്റ് കാസ്റ്റിംഗ്സിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത് ഇതാണ് വൈറ്റ് കാസ്റ്റൈൻ അടുത്തത് വരുന്നതാണ് ചിൽഡ് കാസ്റ്റൈൻ ഈ ചിൽഡ് കാസ്റ്റൈനിൽ ചില പോർഷൻസ് ഒന്നും വന്നിട്ട് ഹാർഡ് ആയി പോകും ചില പോർഷൻസ് വന്നിട്ട് സോഫ്റ്റ് ആകും ഓക്കെ ഇത് വന്നിട്ട് സാധാരണ വിയറിംഗ് സർഫസസ് ഓഫ് കാസ്റ്റിംഗ്സിലാണ് യൂസ് ചെയ്യുന്നത് മാലിബിൾ കാസ്റ്റൈൻ ഈ മാലിബിൾ കാസ്റ്റൈൻ വന്നിട്ട് ഇതിന് മാലിബിലിറ്റി കൊടുക്കുന്നത് വന്നിട്ട് കുറച്ച് കാർബൺ വന്നിട്ട് ഇതിന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കും ഓക്കെ അങ്ങനെയാണ് ഈ മാലിബിലിറ്റി കൊടുക്കുന്നത് ഈ മാലിബിൾ കാസ്റ്റൈൻ വന്നിട്ട് റെയിൽവേ എക്യുപ്മെന്റ്സ് ഓട്ടോമൊബൈൽ പൈപ്സ് ഫിറ്റിംഗ്സ് അഗ്രികൾച്ചറൽ ഇംപ്ലിമെന്റ്സ് ഡോർ ഫാസ്റ്റനിങ് ഹിഞ്ചസിലൊക്കെ വന്നിട്ട് യൂസ് ചെയ്യും അടുത്തത് വരുന്നതാണ് ടഫൻ്റെ കാസ്റ്റൈൻ ഈ ടഫൻ്റെ കാസ്റ്റൈൻ വന്നിട്ട് ഇതും ഒരു വെറൈറ്റി ഓഫ് കാസ്റ്റൈൻ ആണ് ഇത് കാസ്റ്റൈൻ മെൽറ്റ് ചെയ്യുന്നതിന് കൂടെ തന്നെ റോട്ടയൻ്റെ സ്ക്രാപ്പ് മീൻസ് റോട്ടയൻ്റെ വേസ്റ്റും വന്നിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും മെൽറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ടഫൻ്റെ കാസ്റ്റൈൻ ഉണ്ടാകുന്നത് ടൈപ്സ് ഓഫ് കാസ്റ്റിംഗ്സ് ആറ് ടൈപ്സ് ഓഫ് കാസ്റ്റിംഗ്സ് ഉണ്ട് ഫസ്റ്റ് വന്നിട്ട് സെൻട്രിഫ്യൂഗൽ കാസ്റ്റിംഗ് സെക്കൻഡ് വന്നിട്ട് ചിൽഡ് കാസ്റ്റിംഗ് തേർഡ് വന്നിട്ട് ഡൈ കാസ്റ്റിംഗ് ഫോർത്ത് വന്നിട്ട് ഹോളോ കാസ്റ്റിംഗ് ഫിഫ്ത്ത് വന്നിട്ട് സാൻഡ് കാസ്റ്റിംഗ് സിക്സ്ത് വന്നിട്ട് വെർട്ടിക്കൽ സാൻഡ് കാസ്റ്റിംഗ്സ് ഈ കാസ്റ്റിംഗ്സിനെ പറ്റി ഞാൻ ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ജിഫ് കാണണമെങ്കിൽ നിങ്ങൾ അതുകൂടെ ഒന്ന് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഫസ്റ്റ് വരുന്നതാണ് സെൻട്രിഫ്യൂഗൽ കാസ്റ്റിംഗ്സ് ഈ സെൻട്രിഫ്യൂഗൽ കാസ്റ്റിംഗ് സാധാരണ ഉണ്ടാക്കുന്നത് മാനുഫാക്ചറിങ് ഓഫ് പൈപ്സ് ആണ് ഓക്കെ പിന്നെ മോൾട്ടൻ മെറ്റൽ വന്നിട്ട് റൊട്ടേറ്റിംഗ് മൗണ്ടിൽ വന്നിട്ട് പോർ ചെയ്യും ഇങ്ങനെയാണ് സെൻട്രിഫ്യൂഗൽ കാസ്റ്റിംഗ് ചെയ്യുന്നത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക പിന്നെ ചിൽഡ് കാസ്റ്റിംഗ്സ് ചിൽഡ് കാസ്റ്റിംഗ്സ് വന്നിട്ട് ഇൻ ദിസ് ടൈപ്പ് ഓഫ് കാസ്റ്റിംഗ് ഈസ് അഡോപ്റ്റഡ് ടു പ്രൊഡ്യൂസ് വിയറിംഗ് സർഫേസ് ഇൻ കേസ് ഓഫ് ടയേഴ്സ് ആൻഡ് ആക്സിൽസ് ഹോൾസ് ഓഫ് റെയിൽവേ കാരേജ് വീൽസ് എക്സെട്ര പിന്നെ ചിൽഡ് കാസ്റ്റിംഗ് വന്നിട്ട് സഡൻ കൂളിംഗ് കാരണം ഔട്ടർ സർഫേസ് ഹാർഡായി മാറും അടുത്തത് വരുന്നതാണ് ഡൈ കാസ്റ്റിംഗ്സ് ഈ ഡൈ കാസ്റ്റിംഗ്സ് വന്നിട്ട് മോൾട്ടൻ മെറ്റല് നമ്മുടെ മോൾഡിലോട്ട് ഒഴിക്കും ഒഴിച്ചു കഴിഞ്ഞിട്ട് ആ പ്ലഞ്ചർ ഉണ്ടോ ആ പ്ലഞ്ചർ വെച്ച് അപ്ലൈ ചെയ്ത് പ്രഷർ അപ്ലൈ ചെയ്യുമ്പം ഇത് കറക്റ്റായിട്ട് ആ മൗണ്ടിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മുടെ മെറ്റൽ പ്രൊഡ്യൂസ് ചെയ്യും അതിന് പറയുന്നതാണ് ഡൈ കാസ്റ്റിംഗ് അടുത്ത് വരുന്നതാണ് ഹോളോ കാസ്റ്റിംഗ് ഈ ഹോളോ കാസ്റ്റിംഗ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് ഹോളോ പൈപ്സ് കോളംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഹോളോ കാസ്റ്റിംഗ്സ് യൂസ് ചെയ്യുന്നത് ഇത് സാധാരണ സോളിഡ് കോറ് വന്നിട്ട് ഇതിൽ കാണും പിക്ചർ ഇപ്പോൾ കാണിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും ഈ സോളിഡ് കോർ ഉണ്ടല്ലോ മീൻസ് ഈ രണ്ട് മുഖം ഉണ്ടല്ലോ ഇത് രണ്ടെണ്ണം ഒട്ടിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് മോൾഡ് ഒഴിച്ചു കൊടുക്കണം എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ കിട്ടും അങ്ങനെയാണ് ഹോളോ കാസ്റ്റിംഗ്സ് ഉണ്ടാക്കുന്നത് ഹോളോ കാസ്റ്റിംഗ്സിൽ വന്ന് സോളിഡ് കോർ ആയിരിക്കും ഓക്കെ അടുത്തത് വരുന്നതാണ് സാൻഡ് കാസ്റ്റിംഗ്സ് ഈ സാൻഡ് കാസ്റ്റിംഗ്സിൽ വന്നിട്ട് പിക്ചർ ഇപ്പോൾ കാണിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും ഇതിൽ വന്ന് രണ്ട് പോർഷൻസ് ഉണ്ട് ഓക്കെ പിന്നെ ഈ റെക്ടാംഗുലർ ഫ്രെയിം ഉണ്ടല്ലോ ബോട്ടം ബോർഡും പിന്നെ കോറും ഒക്കെ കോപ്പൊക്കെ കാണിച്ചിരിക്കുന്നില്ലേ അതെല്ലാം വന്നിട്ട് ഒരു റെക്ടാംഗുലർ ഫ്രെയിമാണ് ആ ഫ്രെയിമിന് പറയുന്നതാണ് ഫ്ലാസ്ക് ഓക്കെ പിന്നെ ഈ ഫ്ലാസ്കിൽ വന്നിട്ട് നമ്മൾ മോൾഡിംഗ് സാൻഡ് വെച്ച് നിറയ്ക്കും ഓക്കെ അപ്പം അതിന് പറയുന്നതാണ് ഫ്രെയിം ഓക്കെ പിന്നെ രണ്ട് പോർഷൻ ഓഫ് മോൾഡ് കാണും ആ ഒരു പോർഷൻ്റെ മേളിൽ അടുത്ത പോർഷൻ വയ്ക്കും ആ ഗേറ്റ് റണ്ണറിൻ്റെ അവിടെ തന്നെ ഒരു മോൾഡ് കണ്ടിട്ടുണ്ടല്ലോ ഈ മോൾഡും താഴെ ഒരു സാൻഡ് മോൾഡ് കാണും ഓക്കെ ആ ഗ്രീൻ സാൻഡ് അതൊരു സാൻഡ് മോൾഡാണ് റണ്ണർ ഗേറ്റ് അതിൻ്റെ ആ ഒരു പോർഷനും വന്നിട്ട് ഒരു സാൻഡ് മോൾഡാണ് ഓക്കെ എന്നിട്ടായിരിക്കും നമ്മുടെ മോൾട്ടൻ മെറ്റൽ പോർ ചെയ്യുന്നത് ലാസ്റ്റ് വരുന്ന കാസ്റ്റിംഗ്സ് ആണ് വെർട്ടിക്കൽ സാൻഡ് കാസ്റ്റിംഗ് ഈ വെർട്ടിക്കൽ സാൻഡ് കാസ്റ്റിംഗിൽ വന്നിട്ട് മോൾഡും സോളിഡ് കോറും വന്നിട്ട് വെർട്ടിക്കൽ പോർഷനിലായിരിക്കും ഇരിക്കുന്നത് പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് വന്നിട്ട് ഡിഫെക്ട്സ് ഇൻ കാസ്റ്റിംഗ് ഈ ഡിഫെക്ട്സ് ഇൻ കാസ്റ്റിംഗ്സിൽ കോൾഡ് ഷോട്ട് ഡ്രോയിങ് ഹോൾസ് ഹണി കോമ്പിംഗ് ലിഫ്റ്റ് ആൻഡ് ഷിഫ്റ്റ്
ക്രാബിംഗ് പിന്നെ വന്ന് സ്വെല്ലിംഗ് ഇതെല്ലാം നമുക്ക് അടുത്ത സ്ലൈഡിൽ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്ന ഡിഫെക്ട് ആണ് കോൾഡ് ഷോട്ട്. ഈ കോൾഡ് ഷോട്ടിൽ വന്നിട്ട് നമ്മുടെ മോൾട്ടൺ മെറ്റൽ ഫസ്റ്റ് ഒരു സെറ്റ് ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഒരു സെറ്റ് നമ്മൾ മോൾട്ടൺ മെറ്റൽ ഒഴിക്കുന്ന സമയത്ത് ഫസ്റ്റ് സെറ്റ് നമ്മൾ ഓൾറെഡി വന്നിട്ട് ഡ്രൈ ആയി കഴിഞ്ഞു, മീൻസ് ഡ്രൈ അല്ല കോൾഡ് ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡിഫെക്റ്റിന് പറയുന്നതാണ് കോൾഡ് ഷോട്ട്. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരു ജംഗ്ഷൻ ഉണ്ടാവും. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നതാണ് ഡ്രോയിങ്. ഡ്രോയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മോൾഡ് കംപ്ലീറ്റ് ആയിട്ട് ഫിൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ മോൾഡ് വന്നിട്ട് മോൾഡല്ല ഈ മെറ്റൽ വന്നിട്ട് സോളിഡായി പോവും. അതിന് പറയുന്ന ഡിഫെക്റ്റാണ് ഡ്രോയിങ്. പിന്നെ ഹോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഈ പിക്ചറിൽ വന്നിട്ട് കറക്റ്റായിട്ട് ഹോൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഹോളല്ല വെൻറ്റ് ഹോൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല എങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് വരുന്ന ഹോൾ എന്താ പറയുക എയറും ഗ്യാസസ് ഒന്നും എല്ലാം വെളിയിലോട്ട് പോകത്തില്ല, അത് അകത്ത് തന്നെ ട്രാപ്പ് ആയിരിക്കും. അങ്ങനെ എന്താവും, അതൊരു പോറസ് ആയി മാറും. ഓക്കെ, അപ്പോൾ ആ ഒരു ഡിഫക്റ്റിന് പറയുന്നതാണ് ഹോൾ. അടുത്ത് വരുന്ന ഡിഫക്റ്റാണ് ഹണി കോമ്പിംഗ്. കറക്റ്റായിട്ട് കോമ്പാക്ഷൻ ചെയ്തില്ലെങ്കിൽ ഹണി കോമ്പിംഗ് എന്ന് പറഞ്ഞ ഒരു ഡിഫക്റ്റ് ഉണ്ടാവും. പിന്നെ ലിഫ്റ്റ് ആൻഡ് ഷിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടോ, കറക്റ്റായിട്ട് മിസ്പ്ലേസ്മെൻറ്റ് ഓഫ് കോർ വരികയാണെന്ന് വെച്ചോ, അപ്പോൾ വരുന്ന ഡിഫക്റ്റാണ് ലിഫ്റ്റ് ആൻഡ് ഷിഫ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് ലെഗിൽ ഓൾറെഡി ഇത് അഡ്ജസ്റ്റ് ആയിരിക്കുകയാണ്, ഒരു ലെഗ് വന്ന് ഒടിഞ്ഞു പോയി എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താവും, ഈ ഒരു മോൾഡ് വന്നിട്ട് താഴോട്ട് വീണിട്ട് നമുക്ക് കിട്ടേണ്ട ഷേപ്പിൽ വന്നിട്ട് നമ്മുടെ മെറ്റൽ കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു ഡിഫക്റ്റിന് പറയുന്നതാണ് ലിഫ്റ്റ് ആൻഡ് ഷിഫ്റ്റ്. സ്ക്രാബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റിങ്സിൽ സ്കെയിൽസ് ഉണ്ടാവുകയാണെങ്കിൽ സ്ക്രാബിംഗ് ഉണ്ടാവും. സ്വെല്ലിംഗ് എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് റാം ചെയ്തില്ലെങ്കിൽ സ്വെല്ലിംഗ് ഉണ്ടാവും. ഇതോടെ വന്നിട്ട് ക്ലാസ് കഴിയുകയാണ്. അടുത്ത ക്ലാസ്സിൽ വന്നിട്ട് ഫെറസ് മെറ്റൽ കുറച്ചുകൂടെ എടുക്കാനുണ്ട്. ഓക്കെ, താങ്ക് യു ആൻഡ് ഓൾ ദി ബെസ്റ്റ് ഫോർ യുവർ എക്സാംസ്.